तन्निष्ठारकमद्भाग्यामतानन्दा नमस्तुते। निरंतराय श्रीमद् भागवतम की जय। ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം 2-ാം അധ്യായം ശ്ലോകം 12. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെ അവസാനമായിട്ട് നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ടൊക്കെ പറയുന്നതാണ് അല്ലെ. മറ്റുള്ള എല്ലാ പ്രായശ്ചിത്തത്തെക്കാളും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമ ജപം എന്ന് പറയുന്നത്. പാപികളായിട്ടുള്ള ആളുകൾ ഭഗവാൻ ഹരിയുടെ ദിവ്യനാമം ഒരിക്കൽ കീർത്തിക്കുന്നതിലൂടെ അതിന്റെ പവിത്ര വൈദികാചാരങ്ങളോ പ്രായശ്ചിത്തങ്ങളോ അനുഷ്ഠിക്കുന്നതിലൂടെ നേടുന്നില്ല എന്നത്. അജാമിളൻ ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാൽ ഭഗവാന്റെ നാമം ജപിക്കുകയുണ്ടായി അല്ലെ. തന്റെ മകനെ വിളിച്ചതാണ് എങ്കിലും അത് ഭഗവാന്റെ നാമം തന്നെയാണ് അല്ലെ. അത് ആത്മാർത്ഥതയോടും കൃത്യമായിട്ടും വിളിക്കുകയുണ്ടായി. പിന്നെ നമ്മൾ വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പഠിക്കും, സാങ്കേതികം പാരിഹാസ്യം എന്നുള്ളത് മറ്റൊരു ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ അപഹസിച്ചിട്ടായാലോ പരിഹസിച്ചിട്ടായാലോ എങ്ങനെയായാലും ആ ഭഗവാന്റെ നാമത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ശക്തിയുണ്ട് എന്നുള്ള കാര്യം. കാണാലോ, സ്ക്രീന് കാണാലോ അല്ലേ. ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരികൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്വികൃത് വിനിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ കിലു സത്വഭാവനഃ. നൈകാന്തികം തദ്വികൃതേ വിനിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ കിലു സത്വഭാവന. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്വികൃതേ വിനിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ കിലു സത്വഭാവനഃ.
നൈകാന്തികം തത്തി കൃതേ വിനിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ ഗുരുസത്വഭാവനഃ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. ഒരു ലൈനില് മനഃപുനർധാവതി ചേത അസത്പതി എന്നുള്ളതാണ്. അത് ഒരുമിച്ചാവും. മനഃപുനർധാവതി ചേത സത്പതി. അപ്പൊ അസത്താണ്. അതിന് വേണമെങ്കിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവിദാസ് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തത്തികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേത അസത്പഥേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്വികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്വികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേത അസത്പദേ തത്കർമ്മ നിർഹാര അഭീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്വികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഓക്കെ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്വികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേത അസത്പദേ തത്കർമ്മ നിർഹാര അഭീപ്സതാ ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്വികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദ തത്കർമ്മ നിർഹർബരി ദീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്വികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരം അഭീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം
തത്കർമ്മ നിർഹാരമപി സദാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തത്സേദ സത്പദേ തത്കർമ്മ നിർഹാരം അവീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്ധികൃതേ നിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമപീപ്സ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാശ്രീ വസന്ത ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്ഗീകൃതേ വിനിഷ്കൃതേ മനഃ പുനർധാവതി ചേതതസ്പദേ തത്കർമ്മ നിർഹാരമഭീസ്പദാം ഹരേ ഗുണാനുവാദാ ഖലു സത്വഭാവന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്ധികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേത അസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദാ ഖലു സത്വഭാവനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനന്തകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്ധികൃതേ നിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദാ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്ധികൃതേ നിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്ധികൃതേ നിഷ്കൃതേ മനഃ പുനർധാവതി ചേതസത്പദേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നൈകാന്തികം തദ്ധികൃതേപി നിഷ്കൃതേ മനഃ പുനർധാവതി ചേത അസൽപദേ തൽകർമ്മ നിർഹാരം അഭീഷ്ടതാം ഹരേ ഗുണാനുവാദാ ഖലു സത്വഭാവനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വർത്തനം ഭാവാർത്ഥം നോക്കാം. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ചെയ്യും. ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ശുപാർശ ചെയ്തിട്ടുള്ള ആചാരപരമായ പ്രായശ്ചിത്ത ചടങ്ങുകൾ ഒരുവന്റെ ഹൃദയത്തെ പരിപൂർണമായി പവിത്രീകരിക്കുവാൻ പര്യാപ്തമല്ല. എന്തുകൊണ്ടെന്നാൽ പ്രായശ്ചിത്താനന്തരവും അവന്റെ മനസ്സ് ഭൗതിക പ്രവർത്തനങ്ങൾക്ക് പരക്കം പായുന്നു. പരിണിതഫലമായി ഭൗതികമായ ഫലകാംക്ഷ കർമ്മങ്ങളുടെ പ്രതികർമ്മങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന ഒരുവനെ ഹരേ കൃഷ്ണ മന്ത്രജപം അഥവാ ഭഗവാന്റെ നാമം, യശസ്, ലീലകൾ എന്നിവയുടെ മഹത്വീകരണം ഏറ്റവും നല്ല പ്രക്രിയയായി ശുപാർശ ചെയ്യുന്നു. അത്തരം ജപങ്ങൾ ഒരുവന്റെ ഹൃദയത്തിലെ അഴുക്കുകൾ പൂർണ്ണമായി കഴുകിക്കളയുന്നു. ഭാവാർത്ഥമേശ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഈ ശ്ലോകത്തിലെ പ്രസ്താവനകൾ ശ്രീമദ് ഭാഗവതം 1:2:17 നേരത്തെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശൃണുതാം സകഥാം കൃഷ്ണ
പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോ ഹ്യഭദ്രാണി വിധുനോതി സുഹൃത്സദാം ശൃണതാം സകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോ ഹ്യഭദ്രാണി വിധുനോതി സുഹൃത്സദാം. പതിവായുള്ള ഭാഗവത കഥാശ്രവണത്തിലൂടെയും ശുദ്ധഭക്ത സേവനത്തിലൂടെയും ഹൃദയ മാലിന്യങ്ങളെല്ലാം നശിക്കുന്നു. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്ത പുരുഷനായ പരമദിവ്യോത്ത പുരുഷനിലുള്ള പ്രേമഭക്തിയുടെ സേവനം ദൃഢമായി പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരുവൻ ഭഗവാന്റെ നാമം, യശസ്, ഗുണങ്ങൾ എന്നിവയെ മഹത്വീകരിക്കുന്നത് മനസ്സിലാക്കിയയുടൻ അവന്റെ ഹൃദയത്തെ മാലിന്യമുക്തമാക്കാൻ വ്യക്തിപരമായി സഹായിക്കുന്നത് പരമോന്നതനായ ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണ്. അതുകൊണ്ട് അത്തരം മഹിമപ്പെടുത്തൽ കൊണ്ട് ഒരുവൻ പരിശുദ്ധീകരിക്കപ്പെടുക മാത്രമല്ല, പുണ്യകർമ്മങ്ങളുടെ ഫലം നേടുകയും ചെയ്യുന്നു. പുണ്യശ്രവണ കീർത്തനം ഭക്തിയുത സേവന പ്രക്രിയയെ പ്രതിപാദിക്കുന്നു. ഒരുവന് ഭഗവാന്റെ നാമഗുണ ലീലകളുടെ അർത്ഥം ഗ്രഹിക്കുവാൻ കഴിവില്ലെങ്കിൽ പോലും അവ ശ്രവിക്കുകയും ജപിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രം അവൻ ശുദ്ധീകരിക്കപ്പെടും. അത്തരം ശുദ്ധീകരണത്തെ സത്വഭാവന എന്ന് വിളിക്കുന്നു. സ്വന്തം അസ്തിത്വം ശുദ്ധീകരിക്കുകയും മോക്ഷം നേടുകയുമാണ് മനുഷ്യ ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യം. ഒരുവന് ഭൗതിക ശരീരമുള്ളിടത്തോളം അവൻ അശുദ്ധനായിരിക്കും. അത്തരം അശുദ്ധമായ ഭൗതികാവസ്ഥയിൽ ഒരുവനും ശരിക്കും പരമാനന്ദകരമായ ജീവിതം ആസ്വദിക്കുവാൻ കഴിയും. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും. അതിനാൽ ശ്രീമദ് ഭാഗവതം 5:5-1 പറയുന്നു, തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധേ. ഒരുവൻ ആത്മീയ തലത്തിലേക്ക് ഉയരത്തക്ക വിധം തന്റെ അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്ന തപശ്ശരികൾ അനുഷ്ഠിക്കണം. ഭഗവാന്റെ നാമം, യശസ്, ഗുണങ്ങൾ എന്നിവകളുടെ ജപത്തിന്റെയും മഹത്വീകരണത്തിന്റെയും തപസ്യ സകലർക്കും സന്തോഷിക്കുവാൻ കഴിയുന്ന പ്രയാസരഹിതമായ ശുദ്ധീകരണ പ്രക്രിയയാണ്. ആയതിനാൽ സ്വന്തം ഹൃദയത്തിന്റെ ആത്യന്തിക ശുദ്ധി കാക്ഷിക്കുന്ന ഏവരും ഈ പ്രക്രിയ സ്വീകരിക്കണം. കർമ്മം, ജ്ഞാനം, യോഗം തുടങ്ങിയ മറ്റു പ്രക്രിയകൾക്കൊന്നും ഹൃദയത്തെ പൂർണ്ണമായി ശുദ്ധീകരിക്കുവാൻ കഴിയില്ല. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേനം മാപനയത കൃതാശേഷാഗനിഷ്കൃതം യദോസോ ഭഗവന്നാമാമ്രിയമാണ സമഗ്രഹീത്. അദൈനം മാ അപനയത കൃതാ അശേഷഗ നിഷ്കൃതം യദോസോ ഭഗവന്നാമാമ്രിയമാണ സമഗ്രഹീത്. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി മാതാജി ചൊല്ലിക്കൊടുത്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടുത്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. അദൈനം ആപനയത കൃതാശേഷാഖ നിഷ്കൃതം യദസൗ ഭഗവന്നാമ ക്രിയമാണ സമഗ്രഹീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊടുത്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദൈനം ആപനയത കൃതാശേഷാഖ നിഷ്കൃതം യദസൗ ഭഗവന്നാമാമ്രിയമാണ സമഗ്രഹീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രത്നാശിശുധരൻ മാതാജി ചൊല്ലിക്കൊടുത്തു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദൈനം അപാനയത കൃതാശേഷാഗ്ന നിഷ്കൃതം യദാസൗ ഭഗവന്നാമമ്രിയമാണ സമഗ്രഹീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ വിജയമ്മ മാതാജി ചൊല്ലിക്കൊടുത്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേനം മാന അഭയദ കൃതാശേഷ
कृताशेषग्नि निष्कृतं यदौसौ भगवन्नाम प्रियमाणा समग्रहीत् हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रदीप माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। अदैनं मापनयदा कृदाशेषागनिष्कृतं यदसौ भगवन्नाम म्रियमाण समग्रहीत् हरे कृष्णा। हरे कृष्ण। गीतासी माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। अथैनं मापनयत कृताशेषागनिष्कृतं यतसौ भगवन्नाम म्रियमाण समग्रहीत् हरे कृष्णा प्रभु जी। हरे कृष्ण। सावित्री देवदासी माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणामं प्रभु जी। प्रणाम। चलिए। ओम नमो भगवते वासुदेवाय। अथैनम् अवनेद कृता अशेष अकनिष्कृतं यदौसौ भगवन्नाम म्रियमाण समग्रहीत् हरे कृष्ण प्रभु जी। हरे कृष्ण। विद्याचार्य माता जी चलिए। हरे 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 कृष्ण। कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय अतैनम् अपनयत कृत अशेषाघनिष्कृतं यदौसौ भगवन्नाम म्रियमाण समग्रगीत। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता टी माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अथैनम् आपनयत कृदाशेषाघनिष्कृतं यदसौ भगवन्नाम म्रियमाण समग्रहीत् हरे कृष्ण प्रभु जी। हरे कृष्ण। विजयश्री माता जी चलिए। हरे कृष्णा प्रभु जी। प्रणामं हरे प्रभु कृष्ण। जी। प्रणाम। ओम नमो भगवते वासुदेवाय। अथैनम् अपनयदा कृदाशेषाघनिष्कृतं यदसौ भगवन्नाम म्रियमाण समग्रहीत् हरे कृष्ण। हरे कृष्ण। श्री जय माता जी चलिए। हरे हरे कृष्ण। कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अधैनं मापनयद कृदाशेषाघनिष्कृतं यथौसौ भगवन्नाम म्रियमाण समग्रहीत् हरे कृष्ण प्रभु जी। हरे कृष्ण. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. മരണസമയത്ത് ഈ അജാമിളൻ നിസ്സഹായതയോടെ നാരായണ ഭഗവാന്റെ നാമം ഉറക്കി ഉച്ചരിച്ചു. ആ ഉച്ചാരണം ഒന്ന് മാത്രം അവനെ അവന്റെ ജീവിതത്തിലെ എല്ലാ പാപപ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കിയിരിക്കുന്നു. ആകയാൽ യമരാജന്റെ ഭൃത്യന്മാരെ ഇവനെ നരകീയ അവസ്ഥയിൽ ശിക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ യജമാനന്റെ അടുത്തേക്ക് കൊണ്ടുപോകരുത്. ഭാവാർത്ഥനെ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. അജാമിളൻ അവന്റെ പൂർവ്വ പാപങ്ങളുടെ കുഴപ്പങ്ങളുടെ പേരിൽ ഇനിയൊരിക്കലും നരകീയ ജീവിതത്തിന് വിഷയീഭവിക്കില്ലെന്ന സത്യം അറിയില്ലായിരുന്ന യമദൂതന്മാർക്ക് മേലധികാരികളായ വിഷ്ണുദൂതന്മാർ ആജ്ഞകൾ നൽകി. അവൻ നാരായണൻ എന്ന ദിവ്യനാമം അവന്റെ പുത്രനെ ഉദ്ദേശിച്ചാണ് ഉച്ചരിച്ചതെങ്കിലും ദിവ്യനാമം അത്രയധികം അതീന്ദ്രിയ ശക്തിയുള്ളതിനാകയാൽ അവൻ സ്വാഭാവികമായി മോചിതനായി. എന്തുകൊണ്ടെന്നാൽ അജാമിളൻ മരണസമയത്താണ് ദിവ്യനാമം ഉച്ചരിച്ചത്. അന്തേ നാരായണ സ്മൃതി. കൃഷ്ണൻ ഭഗവത്ഗീത 7:28 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ യേഷാം ത്വ അന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേദന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവ്വജീവിതങ്ങളിലും ഈ ജീവിതത്തിലും പുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുള്ള വ്യക്തികൾ അവരുടെ പാപഫലങ്ങൾ ഉന്മൂലനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും മോചിതരായ ദൃഢനിശ്ചയത്തോടെ എനിക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ മൂന്ന് എല്ലാ പാപഫലങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തനാകാത്ത ഒരുവനെ ഭക്തിയുത സേവനത്തിന്റെ തലം പ്രാപിക്കാനാവില്ല. ഭഗവത്ഗീതയിൽ മറ്റൊരിടത്ത് 8:5 പറഞ്ഞിരിക്കുന്നു, അന്ധകാലേ ച മാമേവാ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. അന്ധകാലേ ച മാമേവാ സ്മരൻ മുക്ത്വാ കളേവരം
പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. മരണസമയത്ത് കൃഷ്ണനെ നാരായണയെ സ്മരിക്കുന്ന ഒരുവൻ നിശ്ചയമായും തൽക്ഷണം ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ അർഹനാകുന്നു. ശ്രീ പ്രഭുപാദ് കീ ജയ്. 14ാമത്തെ ശ്ലോകം നോക്കാം. അപ്പൊ നാരായണൻ എന്ന് മകനെയാണ് വിളിച്ചത് അല്ലെ? അതൊന്നുകൂടി ക്ലിയർ ആക്കി കൊടുക്കുന്നു ശ്രീമദ് ഭാഗവതം അല്ലെ? പലർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടാവാം അല്ലെ? ശ്രീമദ് ഭാഗവതം പറയുന്നു, ഓം നമോ ഭഗവതേ വാസുദേവായ. സാങ്കേത്യം പാരിഹാസ്യം വാസ്തവം ഹേളനമേവ വാ വൈകുണ്ഠം നാമഗ്രഹണമശേഷാഗഹരം വിദു. സാങ്കേത്യം പാരിഹാസ്യം വാസ്തവം ഹേളനമേവ വാ വൈകുണ്ഠനാമഗ്രഹണമശേഷാഗഹരം വിദു. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് എന്ന് പറയുന്നത്. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം നേരിട്ടോ മറ്റെന്തിനെങ്കിലും സൂചിപ്പിക്കുന്നതിന് തമാശ രൂപേണയോ സംഗീത ആസ്വാദനത്തിനോ നിന്ദാരൂപേണയോ കീർത്തിക്കുന്ന വർഷം അവൻ അപരിമേയമായ പാപത്തിന്റെ ഫലങ്ങളിൽ നിന്നും തൽക്ഷണം മുക്തനാകും. എല്ലാ ശാസ്ത്ര പണ്ഡിതന്മാരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇത്. ഇപ്പൊ ഭഗവാന്റെ നാമം അല്ലെ നേരിട്ടിട്ട് അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും സൂചിപ്പിക്കുന്നതിന് അല്ലെ തമാശ രൂപത്തില് അല്ലെങ്കിൽ സംഗീത ആസ്വാദനത്തിനായിട്ട് അല്ലെങ്കിൽ നിന്ദാരൂപത്തില് ഇങ്ങനെ ഏത് തരത്തിലായാലും കീർത്തിക്കുന്ന പക്ഷം അവൻ അപരിമേയമായ പാപത്തിന്റെ ഫലങ്ങളിൽ തൽക്ഷണം മുക്തനാവും. എല്ലാ ശാസ്ത്ര പണ്ഡിതന്മാരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇത് അല്ലെ? പൂന്താനം തിരുമേനിയും പറയുന്നുണ്ട് അല്ലെ, മറ്റൊരുത്തർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പരിഹസിച്ചിട്ടായാലോ എങ്ങനെയായാലും ഭഗവാന്റെ നാമം ജപിക്കുവാനും അല്ലെ, എങ്ങനെ ജപിച്ചാലും അതിന് ഫലം. അതുകൊണ്ടാണ് ചൈതന്യ ചരിതാമത്തിലൊക്കെ പറയുന്നു അല്ലെ, ഹറാം എന്ന് പറയുമ്പോഴും അതും ഹേ രാമ, ആ രാമ എന്ന് പറഞ്ഞിട്ട് കണക്കാക്കിയിട്ട് കാരുണ്യം നൽകുന്നതിനെ കുറിച്ച്. ഓക്കെ, ബാക്കി 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പതിതസ്കലിതോ ഭഗ്നാഃ സന്തഷ്ടസ്തപ്ത ആഹതഃ ഹരീരിത്യവശനേഹ പുമാന്നാർഹതി യാതനഃ. പതിതസ്കലിതോ ഭഗ്നഃ സന്തഷ്ടസ്തപ്ത ആഹതഃ ഹരീരിത്യവശേനാഃ പുമാന്നാർഹതി യാതനഃ. നേരത്തെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു ശ്ലോകം പഠിക്കുകയുണ്ടായി അല്ലെ. ഒരുവൻ ഹരിയുടെ ദിവ്യനാമം ജപിക്കുകയും അനന്തരം ഒരു വീടിന്റെ മുകളിൽ നിന്നും നിലം പതിച്ചിട്ടോ നിരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വീഴ്ച പറ്റി അസ്ഥികൾ നുറുങ്ങിയിട്ടോ സർപ്പദംശനമേറ്റിട്ടോ കടുത്ത ജരബാധയും വേദനയും മൂലമോ ആയുധം കൊണ്ട് മുറിവേറ്റിട്ടോ അങ്ങനെ യാദൃച്ഛികമായ എന്തെങ്കിലും ദൗർഭാഗ്യത്താൽ മരണമടയുന്ന വർഷം അവൻ പാപിയാണെങ്കിൽ പോലും അവന് നരകീയ ജീവിതത്തിൽ പ്രവേശിക്കേണ്ടാത്ത വിധം തൽക്ഷണം പാപവിമോചനം ലഭിക്കും. ഇപ്പൊ എങ്ങനെയായാലും അല്ലെ, എന്ത് അപകടങ്ങൾ സംഭവിച്ചാലും ഭഗവാന്റെ നാമം ജപിക്കുന്ന വർഷം അവൻ എത്ര വലിയ പാപിയാണെങ്കിലും അവനൊരിക്കലും നരകത്തിലേക്ക് പോവേണ്ടതായിട്ട് വരില്ല. ഭഗവത്ഗീത 8:6 സ്ഥാപിച്ചിട്ടുള്ളതുപോലെ യം യം വാ വിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. ശരീരം ത്യജിക്കുമ്പോൾ ഒരുവന്റെ സ്മരണ ഏത് അവസ്ഥയിലായിരിക്കുമോ അവൻ നിശ്ചയമായും ആ അവസ്ഥയെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ മന്ത്രജപം
പരിശീലിക്കുന്ന ഒരുവൻ ഒരപകടമുണ്ടായാൽ ആ സമയത്ത് സ്വാഭാവികമായും ഹരേ കൃഷ്ണ ജപിക്കും. ആ പരിശീലനമില്ലെങ്കിൽ പോലും ഏതെങ്കിലും ആപത്തിൽപ്പെട്ട് മരിക്കുമ്പോൾ മരണസമയത്ത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭഗവാന്റെ ദിവ്യനാമം ഹരേ കൃഷ്ണ ജപിക്കുവാൻ കഴിയുന്ന ഒരുവൻ മരണാനന്തരം നരക ജീവിതത്തിൽ നിന്നും രക്ഷിക്കപ്പെടും. പ്രഭുപാദ 16ാമത്തെ ശ്ലോകം. ഗുരുണാം ച ലഘൂനാം ച ഗുരുണി ച ലഘൂനി ച പ്രായശ്ചിത്താനി പാപാനാം നാത്തോക്താനി മഹർഷിഭിഃ. ഗുരുണാം ച ലഘൂനാം ച ഗുരുണി ച ലഘൂനി ച പ്രായശ്ചിത്താനി പാപാനാം നാത്തോക്താനി മഹർഷിഭിഃ. കഠിനമായ പാപങ്ങൾ ചെയ്തവൻ കഠിനമായ പ്രായശ്ചിത്തങ്ങളും ലഘുവായ പാപകർമ്മങ്ങൾ ചെയ്തവൻ ലഘുവായ പ്രായശ്ചിത്തങ്ങളും അനുഷ്ഠിക്കണമെന്ന് പണ്ഡിതന്മാരും മഹർഷിമാരും നിർദ്ദേശിച്ചു. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം പക്ഷെ കഠിനമെന്നോ നിസാരമെന്നോ ഭേദമില്ലാത്ത എല്ലാവിധ പാപഫലങ്ങളും തുടച്ചു നീക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഇത് സംബന്ധിച്ച് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ കൗരവരുടെ ശിക്ഷയിൽ നിന്നും സാമ്പൻ രക്ഷിക്കപ്പെട്ട സംഭവം വർണ്ണിക്കുന്നു. സാമ്പൻ ദുര്യോധനന്റെ പുത്രിയുമായി പ്രണയത്തിലായി. ക്ഷത്രിയ പാരമ്പര്യമനുസരിച്ച് വീരശൂര പരാക്രമങ്ങൾ തെളിയിക്കാത്ത ഒരുവനെ ഒരു ക്ഷത്രിയൻ തന്റെ പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കില്ല. സാമ്പനാകട്ടെ ദുര്യോധനന്റെ പുത്രിയെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. പരിണിത ഫലമായി സാമ്പനെ കൗരവർ പിടികൂടി. വിവരമറിഞ്ഞ് സാമ്പനെ രക്ഷിക്കാനെത്തിയ ബലരാമനും കൗരവരും തമ്മിൽ വലിയ വാഗ്വാദങ്ങൾ നടന്നു. വാദപ്രതിവാദങ്ങൾക്ക് ഒടുവിലും പ്രശ്നം പരിഹരിക്കപ്പെടാതെ വന്നപ്പോൾ ബലരാമൻ തന്റെ മുഴുവൻ ശക്തിയും പുറത്തെടുത്ത് ഹസ്തിനാപുരിയെ ഒരു ഭൂകമ്പത്തിൽ എന്ന പോലെ കുലുക്കി മറിച്ചു. അതോടെ കൗരവർ കീഴടങ്ങുകയും പ്രശ്നം പരിഹരിക്കപ്പെടുകയും സാമ്പൻ ദുര്യോധനന്റെ പുത്രിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഒരുവൻ ഭൗതിക ലോകത്തിൽ തുല്യതയില്ലാത്ത അതിമഹത്തായ കൃഷ്ണ ബലരാമ സംരക്ഷണ ശക്തിയിൽ ആശ്രയം തേടണമെന്ന് സാരം. ഒരുവന്റെ പാപത്തിന്റെ ഫലങ്ങൾ എത്ര ശക്തിമത്താണെങ്കിലും അവൻ ഹരിയുടെ, കൃഷ്ണന്റെ, ബലരാമന്റെ അഥവാ നാരായണന്റെ നാമം ജപിക്കുന്ന വർഷം അവന്റെ പാപഫലങ്ങളെല്ലാം തൽക്ഷണം തുടച്ചു നീക്കപ്പെടും. പ്രഭുപാദ് ജയ്. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തൈസ്തന്യകാനി പൂയന്തേ തപോദാനവ്രതാദിഭിഃ ദാനധർമ്മജം തദ്ഹൃദയം ദദപീശാംഘ്രിസേവയാ. കഥൈസ്താന്യാഗ്നി പൂയന്തേ തപോദാനവ്രതാദിഭിഃ ദാനധർമ്മജം തദ്ഹൃദയം തദപീശാംഘ്രിസേവയാ. ഒരുവനെ അവന്റെ പാപജീവിതത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളെ തപസ്സിലൂടെയും ദാനത്തിലൂടെയും വ്രതങ്ങൾ തുടങ്ങിയ ഇതര പുണ്യകർമ്മങ്ങളിലൂടെയും നിർവീര്യമാക്കാൻ കഴിഞ്ഞേക്കാമെങ്കിലും ആ പുണ്യകർമ്മങ്ങൾക്കൊന്നിനും അവന്റെ ഹൃദയത്തിലെ ഭൗതിക ആഗ്രഹങ്ങളെ വേരോടെ പിഴുതുകളയാൻ കഴിയില്ല. എങ്ങനെ തന്നെയായാലും അവൻ പരമദിയോതകൃഷ്ണനായ ഭഗവാന്റെ പാദകമലങ്ങളിൽ സേവനം ചെയ്ത പക്ഷം അത്തരം മാലിന്യങ്ങളിൽ നിന്നെല്ലാം വളരെ പെട്ടെന്ന് മോചിതനാവും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ശ്രീമദ് ഭാഗവതം 11:2-42 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഭക്തി പരേശാനുഭവവും വിരക്തിരന്യത്ര ച. ഭക്തിത സേവനം അത്ര ശക്തിമത്താകിയാൽ അതനുഷ്ഠിക്കുന്ന ഒരുവൻ പാപമംഗലമായ അഭിലാഷങ്ങളിൽ നിന്നെല്ലാം വളരെ വേഗം മോചിതനാകുന്നു. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ അഭിലാഷങ്ങളും പാപമംഗലങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ ഭൗതിക അഭിലാഷങ്ങൾ എന്നാൽ കുറഞ്ഞതോ കൂടിയതോ ആയ അളവിൽ ഇന്ദ്രിയ ചാരിത്രത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഇന്ദ്രിയ ചാരിത്രത്തിന് വേണ്ടി ചെയ്യുന്ന പാപകർമ്മങ്ങൾ ഉൾപ്പെട്ട പ്രവർത്തനങ്ങളാണെന്ന് അർത്ഥം.
ഇന്ദ്രിയജാരിത്വത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണെന്ന് അർത്ഥം. എന്തു തന്നെയായാലും ശുദ്ധഭക്തി അന്യാഭിലാഷിത ശൂന്യം ആണ്. മറ്റു വാക്കുകളിൽ അത് കർമ്മത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഫലങ്ങളായ ഭൗതികാഭിലാഷങ്ങളിൽ നിന്നും മുക്തമാണ്. ഭക്തിത സേവനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവനെ വീണ്ടും ഒരിക്കലും ഭൗതികാഗ്രഹങ്ങൾ ഉണ്ടാവുകയില്ലാത്തതിനാൽ അവൻ പാപഭരിതമായ ജീവിതത്തിന് അതീതനാണ്. ഭൗതികാഭിലാഷങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കണം. അല്ലാത്തപക്ഷം ഒരുവന്റെ തപശ്ചര്യകളും ദാനങ്ങളും മറ്റും അവനെ താൽക്കാലികമായി പാപവിമുക്തനാക്കുമെങ്കിലും അവന്റെ ഹൃദയം ശുദ്ധമല്ലാത്തതിനാൽ ആഗ്രഹങ്ങൾ വീണ്ടും ആവിർഭവിക്കും. അങ്ങനെ അവൻ വീണ്ടും പാപങ്ങൾ ചെയ്യുകയും അവയുടെ ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. 18ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അജ്ഞാനാദവ ജ്ഞാനദുത്തമശ്ലോകനാമയത് സങ്കീർത്തിതമകം പുംസോ ദഹേദേതോ യഥാനലഃ. അജ്ഞാനാദവാജ്ഞാനതുത്തമശ്ലോകനാമയത് സങ്കീർത്തിതമകം പുംസോ ദഹേതോ യഥാ അനലഃ. ഉണങ്ങിയ പുല്ലിനെ അഗ്നി കത്തിച്ച് ചാമ്പലാക്കുന്നത് പോലെ ഒരുവന്റെ എല്ലാ പാപഫലങ്ങളെയും അവൻ അറിവോടെയോ അല്ലാതെയോ ജപിക്കുന്ന ഭഗവാന്റെ ദിവ്യനാമം ദഹിപ്പിച്ച് ചാരമാക്കുന്നു. അഗ്നി അതിനെ കൈകാര്യം ചെയ്യുന്നത് നിഷ്കളങ്കനായ ഒരു കുട്ടിയാണോ, അതിന്റെ ശക്തിയെക്കുറിച്ച് അറിവുള്ള വ്യക്തിയാണോ എന്നൊന്നും പരിഗണിക്കാതെ അതിന്റെ ധർമ്മം നിർവഹിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വൈക്കോൽ പാടത്തിനോ ഉണക്കപ്പുൽ പാടത്തിനോ തീ വയ്ക്കുന്നത് അഗ്നിയുടെ ശക്തി അറിയില്ലാത്ത കുട്ടിയായാലും അതറിയുന്ന മുതിർന്ന വ്യക്തിയായാലും പുല്ലും വൈക്കോലും കത്തിച്ചാമ്പലാകും. അതുപോലെ ഒരുവന് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശക്തി അറിയുമെങ്കിലും ഇല്ലെങ്കിലും അവൻ ദിവ്യനാമ മന്ത്രം ജപിക്കുന്ന പക്ഷം അവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാവും. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാഗതം വീര്യതമമുപയുക്തം യദൃച്ഛയാ അജാനതു അപ്യാത്മഗുണം കുര്യന്മന്ത്രോ അപ്യുദാഹൃതഃ. യദാഗതം വീര്യതമമുപയുക്തം യദൃച്ഛയാ അജാനതു അപ്യാത്മഗുണം കുര്യന്മന്ത്രോ അപ്യുദാഹൃതഃ. ഒരു വ്യക്തി ഒരു പ്രത്യേക ഔഷധത്തിന്റെ ശക്തി അറിയാതെ തന്നെ അത് സേവിക്കുകയോ സേവിക്കാൻ നിർബന്ധിതനാവുകയോ ചെയ്യുന്ന പക്ഷം അവന്റെ അറിവില്ലാതെ തന്നെ അത് പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അതിന്റെ ശക്തി രോഗിയുടെ ധാരണയെ ആശ്രയിക്കുന്നില്ല. അതേപോലെ ഒരുവന് ഭഗവാന്റെ ദിവ്യനാമജപത്തിന്റെ മൂല്യം അജ്ഞാതമാണെങ്കിൽ പോലും അവൻ അറിഞ്ഞോ അറിയാതെയോ അത് ജപിക്കുന്ന പക്ഷം ആ ജപം വളരെ ഫലപ്രദമാകും. ഹരേ കൃഷ്ണ പ്രസ്ഥാനം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ പണ്ഡിതരും ചിന്താശീലരുമായ ആളുകളും അതിന്റെ ഫലത്തെക്കുറിച്ച് ബോധ്യമുള്ളവരായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ഡോക്ടർ ജെ സ്റ്റിൽസൺ ജൂഡ എന്ന അഭിജ്ഞനായ പണ്ഡിതൻ ഈ പ്രസ്ഥാനത്തിൽ വളരെയധികം ആകൃഷ്ടനാണ്. മയക്കുമരുന്നുകൾക്ക് അടിമകളായിരുന്ന ഹിപ്പികൾ ഈ പ്രസ്ഥാനത്തിലൂടെ പരിശുദ്ധ വൈഷ്ണവരും സന്നദ്ധതയോടെ കൃഷ്ണന്റെയും മനുഷ്യവർഗത്തിന്റെയും സേവകരുമായി തീരുന്നത് ദർശിച്ചിട്ടാണ് അദ്ദേഹം ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് പോലും ഇത്തരം ഹിപ്പികൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതവർ ജപിക്കുകയും പരിശുദ്ധ വൈഷ്ണവരാകുകയും ചെയ്യുന്നു. അപ്രകാരം അവർ അവിഹിത ലൈംഗിക ജീവിതം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, മാംസഭക്ഷണം, ചൂതാട്ടം തുടങ്ങിയ പാപകർമ്മങ്ങളിൽ നിന്നും വിമോചിതരായിക്കൊണ്ടിരിക്കുന്നു. ഈ ശ്ലോകത്തിൽ പിന്താങ്ങപ്പെടുന്ന
ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പ്രായോഗിക ഫലത്തിന് ദൃഷ്ടാന്തമാണിത്. ഒരുവന് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ മൂല്യം അറിയാമെങ്കിലും ഇല്ലെങ്കിലും ഏതു വിധേനയെങ്കിലും അത് ജപിക്കുന്ന വർഷം അവൻ അപ്പോൾ തന്നെ ശുദ്ധീകരിക്കപ്പെടും. വീര്യമുള്ള ഒരു ഔഷധം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ സേവിക്കുന്ന ഒരുവനെ അതിന്റെ ഫലം അനുഭവപ്പെടുന്നത് പോലെ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ നാമത്തിന്റെ മഹാത്മ്യങ്ങളാണ് ഈ ശ്ലോകങ്ങളിലൂടെയൊക്കെ വിഷ്ണുദൂതന്മാർ വിശദീകരിക്കുന്നത് അല്ലെ. ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യം. ഇപ്പോ നേരത്തെ പറഞ്ഞു വിഷ്ണുദൂതന്മാരെ വൈകുണ്ഠത്തിൽ നിന്നും വന്നിട്ടുള്ളത്, അവർ ഈ ഭൗതിക ലോകത്തിലുള്ളവരല്ല അല്ലെ. അവരാണ് യഥാർത്ഥത്തിൽ ആധികാരികമായിട്ട് നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് പറയുന്നത് അല്ലെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ യമരാജൻ തന്നെ യമകിങ്കരന്മാർക്ക് വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഈ നാമത്തിന്റെ ശക്തിയെ കുറിച്ചിട്ടും മഹിമയെ കുറിച്ചിട്ടും. ഇപ്പോ എല്ലാ പ്രായശ്ചിത്ത പ്രക്രിയകളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമ ജപം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം അല്ലെ, ഭഗവാന്റെ അനേകം ദിവ്യനാമങ്ങളുള്ളതിൽ ഏതെങ്കിലും ഒരു നാമം വിളിക്കും അല്ലെ. ഈ കലിയുഗത്തിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീചൈതന്യ മഹാപ്രഭുവായിട്ട് നമുക്ക് എല്ലാവർക്കും നൽകിയിട്ടുള്ളതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ. അത് ഏത് പാപികളായിട്ടുള്ള വ്യക്തികൾക്ക് പോലും അല്ലെ, ഏറ്റവും പതിതരായിട്ടുള്ള വ്യക്തികൾക്ക് പോലും ജപിക്കാവുന്നതാണ്. അതിനായിട്ട് പ്രത്യേക നിയമനിബന്ധനകളൊന്നും തന്നെ. ഓ യമകിങ്കരന്മാര് പറയുന്ന ഒരു കാര്യം, അജാമിളൻ ഇത്രയും കാലം പാപം ചെയ്തു, ഞങ്ങളടുത്ത് അതിന്റെ കണക്കുകളൊക്കെ ഉണ്ട് അല്ലെ. അവൻ ഒരു പ്രായശ്ചിത്തവും ഇതുവരെയും ചെയ്തിട്ടില്ല അല്ലെ. പ്രായശ്ചിത്തങ്ങൾ പറയുന്നത് നേരത്തെ പറഞ്ഞു, വലിയ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, ഇതൊക്കെയാണ് പ്രായശ്ചിത്ത പരിഹാരങ്ങൾക്കായിട്ട് ചെയ്യുന്നതായിട്ട് പറഞ്ഞു അല്ലെ. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. ജീവിതത്തിലുടനീളം പാപകാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലെ. ഇതിനൊക്കെ തെളിവ് നമ്മളുടെ കയ്യിലും ഉണ്ട് അല്ലെ. ഇപ്പൊ സത്യം തന്നെയാണ്, യജാമളൻ പാപം തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. എന്നാൽ ആ യമകിങ്കരന്മാരെ കണ്ട സമയം നാരായണ എന്ന് വിളിച്ചപ്പോൾ തന്നെ ആ ഒരു വിളിയില് നാരായണ അല്ലെ ഒരു പ്രാവശ്യം വിളിച്ചുള്ളൂ. പ്രഭാതിൽ പറയുന്നു, കുറെ ചില ആൾക്കാർ നാരായണ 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 എന്ന് വിളിച്ചില്ല. ആ ഭയത്തോടുകൂടി ആ യമകിങ്കരന്മാരെ കണ്ട് ഭയന്നിട്ട് നാരായണ എന്ന് ഒരു പ്രാവശ്യം മാത്രമേ വിളിച്ചുള്ളൂ അല്ലെ. ആ വിളി എവിടെ കേട്ടു? വൈകുണ്ഠത്തിൽ. കുലശേഖര ആൾവാരൊക്കെ പറയും അല്ലെ, പ്രാണപ്രയാണ സമീ കപവാദ പിത്ത കണ്ടാവരോധന വിധോ
സ്മരണം കുതസ്തി. പ്രാണൻ പോവാറാവുമ്പോൾ ആ മരണസമയത്ത് കഫം, വാദം, പിത്തം ഇവയൊക്കെ കൊണ്ട് എങ്ങനെ അങ്ങയെ ഓർക്കാനും അങ്ങയുടെ നാമം ജപിക്കാനും സാധിക്കും. അതുകൊണ്ട് എന്റെ മനസ്സ് ഇപ്പോൾ തന്നെ അങ്ങയുടെ പാദപത്മങ്ങളിൽ ശരണം പ്രാപിക്കട്ടെ എന്ന് കുറിച്ചിട്ടുണ്ട്. ഇവിടെ അജാമിളനും അതുപോലെ ആ യമകിങ്കരന്മാര് അദ്ദേഹത്തിന്റെ ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ വേർപെടുത്താനായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലെ. അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ആ സമയത്താണ് ഭയപ്പെട്ടിട്ട് ഇങ്ങനെ വിളിച്ചത് അല്ലെ. ഭഗവാന്റെ പ്രത്യേക കാരുണ്യാണ്. നേരത്തെ പറഞ്ഞു അല്ലെ, കുട്ടിയായിരിക്കുമ്പോൾ ഭക്തി സേവനങ്ങള് അനുഷ്ഠിച്ചിരുന്നു. പിതാവ് പറഞ്ഞയച്ചിട്ടുള്ളതാണ്. കാട്ടിൽ പോയിട്ട് പൂക്കളും മറ്റുള്ള വസ്തുക്കളൊക്കെ, പൂജയ്ക്ക് വേണ്ടുന്ന വസ്തുക്കളൊക്കെ ശേഖരിക്കുവാനായിട്ട് അല്ലെ. അതൊക്കെ എടുത്തു വരുന്ന ഒരു വഴിയിലാണ് ഈ ഒരു രംഗം കാണുകയും അതിൽ ആകൃഷ്ടനാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. ഇപ്പൊ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിരുന്നു അല്ലെ. മായയുടെ സ്വാധീനത്താൽ അദ്ദേഹം വഴി തെറ്റിപ്പോയി അല്ലെ. എങ്കിലും ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ അവിടുന്ന് വൈകുണ്ഠത്ത് നിന്ന് വിഷ്ണുദൂതന്മാരെ അയക്കുകയും ചാമിളിനെ രക്ഷിക്കുകയും ചെയ്തു. അപ്പോ യമകിങ്കരന്മാര് പറയുന്നതൊക്കെ ശരി തന്നെയായിരുന്നു. നേരത്തെ അജാമിളൻ പാപിയായിരുന്നു, പലതരത്തിലുള്ള പാപകർമ്മങ്ങളൊക്കെ നിർവഹിച്ചിരുന്നു. എന്നാൽ എപ്പോഴാണോ ഭഗവാന്റെ നാമം ജപിച്ചിട്ടുള്ളത് ആ സമയം മുതൽ അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീർന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ ഒരിക്കലും കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനുള്ള ഉത്തരങ്ങളായിട്ടാണ് പറയുന്നത്. ഇദ്ദേഹം ഒരു പ്രായശ്ചിത്ത കർമ്മങ്ങളും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇവന്റെ പാപങ്ങളൊക്കെ ഇല്ലാതാവുന്നത് എന്നുള്ളത് അല്ലെ. അതിന് ഉത്തരമായിട്ടാണ് പറയുന്നത്, ഭഗവാന്റെ നാമം ഒരിക്കൽ കീർത്തിക്കുന്നതിലൂടെ പവിത്രത, വൈദികാചാരങ്ങളോ പ്രായശ്ചിത്തങ്ങളോ അനുഷ്ഠിക്കുന്നതിലൂടെ നേടുന്നില്ല. ആചാരപരമായ പ്രായശ്ചിത്ത കർമ്മങ്ങൾ ഒരുവനെ പാപകങ്ങളുടെ പ്രതികർമ്മങ്ങൾ ഫലങ്ങളിൽ നിന്ന് മുക്തനാക്കിയേക്കാമെങ്കിലും അത് ഭഗവാന്റെ യശസ്, യോഗ്യതകൾ, ലക്ഷണങ്ങൾ, ലീലകൾ, അനുസാരികൾ മുതലായവയെ അനുസ്മരിക്കുന്ന ഭഗവത് നാമ സങ്കീർത്തനങ്ങൾ ഉളവാക്കുന്നത് പോലെ ഭക്തിത സേവനത്തിന്റെ ഉണർവ് ഉളവാക്കുന്നില്ല. മറ്റുള്ള പ്രായശ്ചിത്തമൊക്കെ ചെയ്യും, വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്യും, വീണ്ടും പ്രായശ്ചിത്തം ചെയ്യും അല്ലെ. നേരത്തെ പറഞ്ഞു ഓരോ കാര്യങ്ങളും കുറെ ആഴ്ചയില് എല്ലാ ദിവസവും പാപം ചെയ്യും, ഒരു ദിവസം അതിനെ പ്രായശ്ചിത്തമായിട്ട് പിന്നെ വീണ്ടും പാപം ചെയ്യും അല്ലെ. അങ്ങനെ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടും പാപം ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ. എന്നാൽ എപ്പോഴാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഭക്തിത സേവനങ്ങളിൽ ഏർപ്പെടുന്നത്, അവർക്ക് പിന്നീട് പാപം ചെയ്യാനുള്ള പ്രവണത ഉണ്ടാവുന്നില്ല. ഇവിടെ അജാമിളൻ നേരത്തെ പാപിയായിരുന്നു. പിന്നീട് ഈ ഒരു സംഭവത്തിന് ശേഷം പിന്നീട് അദ്ദേഹം, നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും, അദ്ദേഹം ഹരിദ്വാറിൽ പോവുകയും അവിടെ കൂടുതൽ നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോവുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പ്രഭുപാദരി പറയുന്നു, ചില വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു, വൈദിക ആചാരങ്ങളുടെ അനുഷ്ഠാനത്തിലൂടെ നേടാൻ കഴിയാത്തവ ഭഗവാന്റെ ദിവ്യനാമ ജപത്തിലൂടെ നിഷ്പ്രയാസം സ്വായത്തമാക്കാൻ കഴിയും. ദിവ്യനാമ സങ്കീർത്തനം ഭക്തിന്മാദത്വം നിഷ്പ്രയാസം അനുഷ്ഠിക്കാവുന്നതും ശ്രേഷ്ഠവുമാകിയാൽ ആ പ്രക്രിയ പിന്തുടരുന്നതോട് മാത്രം ഒരുവനെ ആധ്യാത്മിക ജീവിതത്തിന്റെ എല്ലാ പ്രയോജനങ്ങളും സ്വായത്തമാക്കാൻ സാധിക്കുന്നു. ആകയാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിക്കുന്നു, പരം വിജയതി ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഈ ശ്രീകൃഷ്ണ സങ്കീർത്തനത്തിന് സർവമഹത്വങ്ങളും എല്ലാ പാപപ്രതികളിലും പരിശുദ്ധീകരിക്കപ്പെടുന്നതിനും വളരെ വേഗം ആധ്യാത്മിക ജീവിതത്തിന്റെ തലത്തിലേക്ക് വരുന്നതിനും ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ള സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ കഴിയുമെന്ന് ഞങ്ങൾ വാഗ്ദാനം നൽകുന്നു. ധാരാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ തുടങ്ങി വെച്ചിട്ടുള്ളതാണ് ഈ പ്രസ്ഥാനം. സങ്കീർത്തന പ്രസ്ഥാനം, നാമസങ്കീർത്തന പ്രസ്ഥാനം. അതിന് എല്ലാ ആശീർവാദങ്ങളും എല്ലാ വിജയങ്ങളും ഭഗവാൻ തന്നെ നേരുന്നു അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഈ സങ്കീർത്തന പ്രസ്ഥാനം എപ്പോഴും വിജയിക്കട്ടെ. ഇത് എല്ലായിടത്തും
പ്രചരിപ്പിക്കപ്പെടട്ടെ എന്ന് പ്രവാചകൻ പറയുന്നു. നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം അതുകൊണ്ട് തന്നെ എല്ലാ പാപികളായിട്ടുള്ള ആൾക്കാരെയും അവരെ കൊണ്ടൊക്കെ ഒരിക്കലെങ്കിലും ഭഗവാന്റെ നാമം ജപിപ്പിക്കുകയും അല്ലെ അവരൊക്കെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ 12ാമത്തെ ശ്ലോകത്തില് എന്ന് പറയുന്നത് പ്രായശ്ചിത്തത്തിന് എന്താണ്? പൂർണ്ണമായിട്ടും ഒരാളുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. ഭൗതിക ആഗ്രഹങ്ങളെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാനായിട്ട് സാധിക്കില്ല. പാപം ചെയ്യാനുള്ള പ്രവണതയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും സാധിക്കില്ല. അല്ലെ, നമ്മൾ പറഞ്ഞു നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അല്ലെ, ആ ഇന്ദ്രിയങ്ങളെ എങ്ങനെ ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അല്ലെ ആ ഇന്ദ്രിയങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് വ്യതിചലിക്കില്ല, ഭഗവാന്റെ സേവനത്തിൽ എത്തും. അല്ലെ, സവേ മനകൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണൻ കരോ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കതോദയ മുകുന്ദലിംഗാലയ ദർശനോദശു തദ്ഭൃത്യഗാത്ര സ്പർശേംഗസൻ. അല്ലെ, ആ അംബരീഷ് മഹാരാജാവിന് ഭക്തി എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തും. അല്ലെ, അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള വാസനയോ മറ്റുള്ള കാര്യങ്ങൾ അല്ലെ, ഇവിടെ ഒരു നിമിഷത്തെ ആ ഒരു ദൃശ്യമാണ് അചാമലനെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുള്ളത്. അല്ലെ, കാട്ടിൽ നിന്ന് വരുമ്പം ശൂദ്രനായിട്ടുള്ള ഒരു വ്യക്തിയും ഒരു സ്ത്രീയും തമ്മിലുള്ള ആ ഒരു രംഗം അദ്ദേഹം കാണുകയുണ്ടായി. അല്ലെ, അദ്ദേഹം അപ്പോഴേ ആ മായയുടെ സ്വാധീനത്തിൽപ്പെട്ടിട്ട് എന്തായിപ്പോയി? ഇതാണ് ശരി, ഇവര് ചെയ്യുന്നതാണ് ശരി, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളൊരു തോന്നലുണ്ടായിപ്പോയി. അല്ലെ, അതുവരെ എല്ലാ തരത്തിലുള്ള ബ്രാഹ്മണീയമായിട്ടുള്ള കാര്യങ്ങളും എല്ലാ യോഗ്യതകളും സത്സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു അച്ചാമളൻ. അല്ലെ, എന്നാൽ അങ്ങനെ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങള് പലപ്പോഴും മറ്റുള്ള കാര്യങ്ങളിൽ പോകും. ഭഗവാന്റെ സേവനത്തിൽ അതിനെ ഏർപ്പെടുത്തുന്നില്ലെങ്കിൽ എന്താണ്? മറ്റുള്ള പല കാര്യങ്ങളും കാണുവാനും കേൾക്കുവാനും ചെയ്യുവാനും ഒക്കെ പ്രവണതയുണ്ടാകും. അല്ലെ, ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ശുപാർശ ചെയ്തിട്ടുള്ള ആചാരപരമായ പ്രായശ്ചിത്തങ്ങൾ ഒരുവന്റെ ഹൃദയത്തെ പരിപൂർണമായി പവിത്രീകരിക്കുവാൻ പര്യാപ്തമല്ല. എന്തുകൊണ്ടെന്നാൽ പ്രായശ്ചിത്താനന്തരവും അവന്റെ മനസ്സ് ഭൗതിക പ്രവർത്തനങ്ങൾക്ക് പരക്കം പായുന്ന പരിണിത ഫലമായി ഭൗതിക ഫലകാംക്ഷ കർമ്മങ്ങളുടെ പ്രതികർമ്മങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന ഒരുവിന് ഹരേ കൃഷ്ണ മന്ത്രം ജപ അഥവാ ഭഗവാന്റെ നാമം യശസ്വി ലീലകൾ എന്നിവകളുടെ മഹത്വീകരണം ഏറ്റവും നല്ല പ്രക്രിയയായി ശുപാർശ ചെയ്യുന്നു. അത്തരം ജപങ്ങൾ ഒരുവിന്റെ ഹൃദയത്തിലെ അഴുക്കുകൾ പൂർണ്ണമായിട്ടും കഴുകിക്കളയുന്നു. അല്ലെ, ഏറ്റവും അപകടകരമായിട്ടുള്ളത് നമ്മുടെ കണ്ണുകളാണ്. അല്ലെ, അതുകൊണ്ടാണ് ഭഗവാന്റെ ആ ശുദ്ധഭക്തന്മാരൊക്കെ നമുക്ക് ഈ കണ്ണുകൾ ഭൗതികമായിട്ട് കണ്ണുകൾ ആവശ്യമില്ലായിരുന്നത്. അല്ലെ, വില്ലമംഗല ഠാക്കൂറൊക്കെ അല്ലെ, വില്ലമംഗല ഠാക്കൂർ ആ ഒരു വേശ്യാസ്ത്രീയിൽ നിന്നും ഉപദേശങ്ങൾ കേൾക്കും. അല്ലെ, അതിന്റെ ലീലകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അത്രയും സാഹസികമായിട്ട് അല്ലെ, അതിസാഹസികമായിട്ട് ആ വേശ്യാസ്ത്രീയുടെ വീട്ടിലെത്തുകയും അല്ലെ, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്രയും കഠിന പ്രയത്നം കൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഈ ഒരു പ്രയത്നം ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിരുന്നെങ്കിൽ അല്ലെ, ആ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിരുന്നു ചെയ്തിരുന്നെങ്കിൽ എന്ന് ആ സ്ത്രീ പറയുകയും അല്ലെ, ആ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തെ സ്പർശിക്കുകയും അദ്ദേഹം പിന്നീട് അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ വിട്ടു പോവുകയും ചെയ്തു. അല്ലെ, അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പോകുന്ന അവസരത്തിൽ അദ്ദേഹം ഒരു സ്ഥലത്ത് വെച്ചിട്ട് വീണ്ടും ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയെ കാണുകയും ആ കണ്ണുകൾ ആ സ്ത്രീയിൽ ആകർഷിക്കുകയും ചെയ്തു. അല്ലെ, അപ്പൊ ആ സമയം അദ്ദേഹം വിചാരിച്ചു, എൻ്റെ ഈ കണ്ണുകളാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് കണ്ണുകളും കുത്തി പൊട്ടിക്കുകയുണ്ടായെന്ന്. ആ ലീലകളൊക്കെ നടന്നിട്ടുള്ളത് വൃന്ദാവനത്തിലേക്ക് പോകുന്ന അവസരത്തിൽ കൃഷ്ണ നദിയുടെ സമീപത്ത് വെച്ചിട്ടാണെന്ന് പറയും. കൃഷ്ണ നദി കർണാടകത്തിലൂടെ ഒക്കെ പോകുന്നതാണെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോ അവിടെ നിന്നും പിന്നീട് ആ കണ്ണില്ലാത്ത വില്ലുമംഗല ഠാക്കൂർ
വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോയി ആ വിലമംഗല ഠാക്കൂറിനെ. അദ്ദേഹം അങ്ങനെ വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. അപ്പൊ ആ കണ്ണുകളാണ് ഇതിനൊക്കെ കാരണം. അതുപോലെ തന്നെ സൂർദാസിനും ഒരിക്കൽ ഭഗവാൻ കാഴ്ച തിരിച്ചു നൽകിയിട്ട് എന്താണ് സൂർദാസൻ പറഞ്ഞു, ഭഗവാനെ കണ്ട ഈ കണ്ണുകൾ കൊണ്ട് എനിക്ക് ഭൗതികമായിട്ടുള്ള മറ്റൊരു വസ്തുക്കളും എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞു. എനിക്ക് പഴയതുപോലെ തന്നെ കാഴ്ചയില്ലാത്ത അവസ്ഥ മതി എന്ന് പറയും. അപ്പോ നമ്മുടെ കണ്ണുകളാണ് ഏറ്റവും വളരെ വേഗം നമ്മളെ സ്വാധീനിക്കുന്നത്, മറ്റുള്ള ഈ ഭൗതിക ലോകം കാണുന്നതിനും അത് ആസ്വദിക്കുന്നതിനും ഒക്കെ പ്രവണത ഉണ്ടാക്കുന്നത് എന്ന് വില്ലമംഗല ഠാക്കൂർ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർ. ഇവിടെ അജാമിളിന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത് അല്ലെ. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ആ ഒരു രംഗം കണ്ടതോടുകൂടിയാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ഒരവസ്ഥ. അപ്പൊ എങ്ങനെ, അതുകൊണ്ടാണ് വരുന്നത് അല്ലെ. നമ്മുടെ കണ്ണുകൾ എന്താണ്? മുകുന്ദലിംഗാലയ ദർശനം. മുകുന്ദന്റെ ആ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന്, ഭഗവാന്റെ ആ രൂപം കാണുന്നതിന് നമ്മുടെ കണ്ണുകളെ ഉപയോഗിച്ചിരുന്നു എന്ന് അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ തിരുനാമജപം, അതുപോലെ തന്നെ ആ ഭഗവാന്റെ മറ്റുള്ള ലീലകളെ കുറിച്ച് കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും, ഇതൊക്കെ എന്താണ്? നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. മറ്റുള്ള പ്രായശ്ചിത്തങ്ങളൊന്നും യഥാർത്ഥത്തിൽ അതൊന്നും ശരിയായ രീതിയിൽ പ്രവർത്തിക്കില്ല എന്നവർ. അങ്ങനെയൊക്കെ ആണെങ്കിലും വീണ്ടും പാപം ചെയ്യാനുള്ള പ്രവണതയും ഒക്കെ ഉണ്ടായിത്തീരുമെന്ന്. ശ്രീമദ് ഭാഗവതം കേൾക്കുന്നതിന്റെ പ്രാധാന്യം ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. നേരത്തെ നമ്മൾ പഠിച്ചിട്ടില്ല അല്ലെ, 1:2:17 ശൃണുതാം സുഖതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തോഹി അപത്രാണി വിധുനോദി സുഹൃസദ. പതിവായുള്ള ഭാഗവത കഥാശ്രവണത്തിലൂടെയും ശുദ്ധഭക്ത സേവനത്തിലൂടെയും ഹൃദയമാലിന്യങ്ങളെല്ലാം നശിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ കൃഷ്ണനായ പരമപുരുഷനെങ്കിലുള്ള പ്രേമഭക്തി സേവനം ദൃഢമായി പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഭഗവാന്റെ സത്കഥകള് കേൾക്കുക, പാരായണം ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ഉള്ള ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെയും ഇല്ലാതാക്കി തീർക്കുന്നു. യസ്യശ്രവണ മാത്രേണ ഹരിചിത്തം സമാസേന. ഭാഗവതം കേൾക്കുന്ന ആ ഒരു സമയം തന്നെ ഹരി ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്നു. ഒരുവൻ തന്റെ നാമം, യശസ്, ഗുണങ്ങൾ എന്നിവയെ മഹത്വീകരിക്കുന്നത് മനസ്സിലാക്കിയാൽ ഉടൻ അവന്റെ ഹൃദയത്തെ മാലിന്യമുക്തമാക്കാൻ വ്യക്തിപരമായി സഹായിക്കുന്നത് പരമോന്നതനായ ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണ്. അതുകൊണ്ട് അത്തരം മഹിമപ്പെടുത്തൽ കൊണ്ട് ഒരുവൻ പരിശുദ്ധീകരിക്കപ്പെടുക മാത്രമല്ല, പുണ്യകർമ്മങ്ങളുടെ ഫലം നേടുകയും. പുണ്യശ്രവണ കീർത്തനം ഭക്തി സേവന പ്രക്രിയയെ പ്രതിപാദിക്കുന്ന ഒരുവനെ ഭഗവാന്റെ നാമഗുണലീലകളുടെ അർത്ഥം ഗ്രഹിക്കുവാൻ കഴിവില്ലെങ്കിൽ പോലും അവ ശ്രവിക്കുകയും ജപിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രം അവൻ ശുദ്ധീകരിക്കപ്പെടും. അത്തരം ശുദ്ധീകരണത്തെ സത്വഭാവന എന്ന് വിളിക്കുന്നു. പറയുന്നത് ഭഗവാന്റെ നാമം, ഗുണം, ലീലകൾ അല്ലെ, ഇതിനെ കുറിച്ചൊന്നും പൂർണ്ണമായിട്ടും ഗ്രഹിക്കാൻ കഴിവില്ലെങ്കിൽ പോലും അത് കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രം അവൻ ശുദ്ധീകരിക്കപ്പെടുമെന്ന്. ഇതിനെയാണ് സത്വഭാവന എന്ന് പറയുന്നത്. ഒരാൾക്ക് ഭഗവാന്റെ നാമത്തിന്റെ ആ ശക്തിയെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ ഭഗവാന്റെ സത്കഥകളെ കേൾക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിന്റെ മഹത്വത്തെക്കുറിച്ച് അറിയില്ല എങ്കിലും അങ്ങനെ കേൾക്കുകയും ജപിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ എന്താണ് പറയുന്നത്? അവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയും അവർ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. സ്വന്തം അസ്തിത്വം ശുദ്ധീകരിക്കുകയും മോക്ഷം നേടുകയാണ് മനുഷ്യ ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യം. ഒരുവനെ ഭൗതിക ശരീരമുള്ളിടത്തോളം അവൻ അശുദ്ധനമായി തീരും. അത്തരം അശുദ്ധമായ ഭൗതികാവസ്ഥയിൽ നിന്നും ഒരുവനെ ശരിക്കും പരമാനന്ദകരമായ ജീവിതം ആസ്വദിക്കുവാൻ കഴിയില്ല. എല്ലാവരും
അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനാൽ ശ്രീമദ് ഭാഗവതം പറയുന്നു തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധം. നമ്മൾ നേരത്തെ ഋഷഭദേവന്റെ ഉപദേശങ്ങൾ പഠിച്ചു അല്ലെ, അതിൽ പറയുന്നു അല്ലെ, ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് എന്തിനാണ്? തപശ്ശരികൾ അനുഷ്ഠിക്കുവാനായിട്ടുള്ളതാണ്. തപശ്ശരികൾ എന്താണ്? കാട്ടിൽ പോകും മാത്രമല്ല അല്ലെ, രാവിലെ എഴുന്നേൽക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, മറ്റുള്ള മംഗളാരതി പോലുള്ള ഇതൊക്കെ അറ്റൻഡ് ചെയ്യുക അല്ലെ, ഏകാദശി പോലുള്ള വ്രതങ്ങൾ എടുക്കുക, ഭഗവാന്റെ അവതാര ദിനവും മറ്റുള്ള അങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ എടുക്കുക അല്ലെ, ഇതൊക്കെ തന്നെയാണ് തപശ്ശരികൾ അല്ലെ. അപ്പൊ ഇതിനു വേണ്ടിയിട്ടുള്ളതാണ്, ഇതൊക്കെ നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ് അല്ലെ. ഭഗവാന്റെ നാമം നമ്മളെ പുറമേയും അകമേയും ഒക്കെ ശുദ്ധമാക്കുമെന്ന് പറയും. യസ്മരേത് പുണ്ടരീകാക്ഷ സ്വബാഹ്യാഭ്യന്തര ശുചി. പുണ്ടരീകാക്ഷൻ അല്ലെ, ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ നമ്മുടെ അകവും പുറവും ഒക്കെ ശുദ്ധീകരിക്കപ്പെടുമെന്ന് പറയും. പുറമെ നമ്മൾ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് അല്ലെ നല്ല നല്ല സോപ്പൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നു അല്ലെ, വേറെ എന്തെങ്കിലും ഒക്കെ അങ്ങനെ പുറമെ ശുദ്ധീകരിക്കുന്നു, കുറെ പ്രാവശ്യം കുളിച്ചിട്ടൊക്കെ അല്ലെ. അപ്പോ അങ്ങനെയൊക്കെ പലതരത്തിലും നമ്മൾ പുറമെ ശുദ്ധീകരിക്കും. എന്നാല് അകമേ ശുദ്ധീകരിക്കുവാൻ എന്താണ്? ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുകയും കേൾക്കുകയും, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ ഇല്ലാതൊക്കെ ശുദ്ധീകരിക്കും അല്ലെ. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് എന്താണ്? ഭഗവാനെ സ്മരിക്കുക. സ്മരണ മാത്രേണ യസ്മരേത് പുണ്ടരീകാക്ഷ, ഭഗവാനെ സ്മരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താണ് പറയുന്നത്? സ്വബാഹ്യാഭ്യന്തരം, പുറമേയും അകവും ഒക്കെ ശുദ്ധീകരിക്കപ്പെടുന്നു. നമ്മൾ ആചമനം ചെയ്ത് ആ മന്ത്രം ചൊല്ലും. അപ്പോൾ അത് പറയുന്നത് എന്താണ്? അകവും പുറമെ ഒക്കെ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ തന്നെ ശുദ്ധീകരിക്കപ്പെടും. അപ്പോ ഭഗവാന്റെ നാമമാണ് യഥാർത്ഥത്തിൽ ശുദ്ധീകരിക്കുന്നത്. നമ്മൾ ആചമനമൊക്കെ ചെയ്യുമ്പോൾ അല്ലെ, ഭഗവാന്റെ നാമം വിശേഷ ആചമനം, പൂജയൊക്കെ ചെയ്യുമ്പോൾ വിശേഷ ആചമനം, ഭഗവാന്റെ 24 നാമങ്ങള് ജപിച്ചുകൊണ്ട് ആചമനത്തിന്റെ തീർത്ഥം, ആചമന ഗംഗാജലം കുടിക്കുകയും ശരീരത്തിൽ തളിക്കുകയും പിന്നീട് ആ ഓരോ മുദ്രയിലൂടെയൊക്കെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അപ്പൊ അപ്പോഴൊക്കെ എന്താ ചെയ്യുന്നത്? ആ ഗംഗാജലം കുടിക്കോ തളിക്കോ മാത്രമല്ല, ആ സമയത്തൊക്കെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നു അല്ലെ. 24 നാമം: കേശവായ, മാധവായ, നാരായണായ, ഗോവിന്ദായ, വിഷ്ണുവേ നമ, മധുസൂദനായ നമ, ത്രിവിക്രമായ നമ, വാമനായ നമ, ശ്രീധരായ നമ, ഋഷികേശായ നമ, പത്മനാഭായ നമ. അങ്ങനെ ഭഗവാന്റെ 24 നാമങ്ങള് ജപിക്കണം. അപ്പോ എന്താണ്? ഭഗവാന്റെ നാമമാണ് യഥാർത്ഥത്തിൽ ജീവിക്കത്തില്ലേ ശുദ്ധീകരിക്കുന്നതാണെങ്കിൽ, ആചമനം ചെയ്യുന്നുണ്ടെങ്കിലും എന്താണ്? അതിന്റെ കൂടെ തന്നെ ഭഗവാന്റെ ഗംഗാജലം അതുകൊണ്ട് ശുദ്ധീകരിക്കുന്നത്, അതിന്റെ കൂടെ തന്നെ ഭഗവാന്റെ നാമവും ജപിക്കുന്നു അല്ലെ. ഭഗവാന്റെ നാമയശസ് ഗുണങ്ങൾ എന്നിവകളുടെ ജപത്തിന്റെ മഹത്വീകരണ തപസ് സകലർക്കും സന്തോഷിക്കുവാൻ കഴിയുന്ന പ്രയാസരഹിതമായ ശുദ്ധീകരണ പ്രക്രിയ ആയതിനാൽ സ്വന്തം ഹൃദയത്തിന്റെ ആധ്യാത്മിക ശുദ്ധി കാക്ഷിക്കുന്നവരും ഈ പ്രക്രിയ സ്വീകരിക്കണം. കർമ്മജ്ഞാനം, യോഗം തുടങ്ങിയ മറ്റു പ്രക്രിയകളൊന്നും ഹൃദയത്തെ പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കുവാൻ കഴിയില്ല. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, മരണസമയത്ത് ഈ അജാമിളൻ നിസ്സഹായതയോടെ നാരായണ ഭഗവാന്റെ നാമം ഉറക്കി ഉച്ചരിച്ചു. ആ ഉച്ചാരണം ഒന്നു മാത്രം അവന്റെ ജീവിതത്തിലെ എല്ലാ പാപപ്രവർത്തനങ്ങളുടെയും പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കിയിരുന്നാകിയാൽ യമരാജന്റെ ഭൃത്യന്മാരെ ഇവനെ നരകിയ അവസ്ഥയിൽ ശിക്ഷിക്കുന്നത് നിങ്ങളുടെ യജമാന്റെ അടുത്ത് കൊണ്ടുപോകരുത്. പറഞ്ഞു കൊടുക്കുന്നല്ലേ, നേരിട്ട് തന്നെ പറയുന്നു. അജാമിളൻ ഭഗവാന്റെ നാമമാണ് ഉച്ചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഇത്രയും കാലം ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും അവൻ മോചിതനായി, പാപപ്രവർത്തനങ്ങളുടെയും പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ, ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് യമരാജൻ. ഇനി ഇദ്ദേഹത്തിന് ശിക്ഷ നൽകേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോകരുതെന്നാണ് പറയുന്നത്.
പ്രഭാതര് ഭാഗത്ത് പറയുന്നു, അജാമിളൻ അവന്റെ പൂർവ്വപാപങ്ങളുടെ കുഴപ്പങ്ങളുടെ പേരിൽ ഇനിയൊരിക്കലും നരകീയ ജീവിതത്തിന് വിഷയീഭവിക്കില്ലെന്ന സത്യം അറിയില്ലായിരുന്ന യമദൂതന്മാർക്ക് മേലധികാരികളായ വിഷ്ണുദൂതന്മാർ ആജ്ഞ നൽകി. അവൻ നാരായണൻ എന്ന ദിവ്യനാമം അവന്റെ പുത്രനെ ഉദ്ദേശിച്ചാണ് ഉച്ചരിച്ചതെങ്കിലും ദിവ്യനാമം അത്രയധികം അതീന്ദ്രിയ ശക്തിയുള്ളതിനായാൽ അവൻ സ്വാഭാവികമായി മോചിതനായി. എന്തുകൊണ്ടെന്നാൽ അജാമിളൻ മരണസമയത്ത് ദിവ്യനാമം ഉച്ചരിച്ചത് അന്തേ നാരായണ സ്മൃതി ഭഗവാൻ ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു. പൂർവ്വജീവിതങ്ങളിലും ഈ ജീവിതത്തിലും പുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുള്ള വ്യക്തികൾ അവരുടെ പാപഫലങ്ങൾ ഉന്മൂലനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മോചിതരായി ദൃഢനിശ്ചയത്തോടെ എനിക്ക് വേണ്ടിയുള്ള സേവനങ്ങളിൽ മുഴുകുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തനാകാത്ത ഒരുവിന് ഭക്തി സേവനത്തിന്റെ തലം പ്രാപിക്കാനാവില്ല. അപ്പൊ ഈ ഒരു നാമം ജപിച്ചതോടുകൂടി തന്നെ അജാമിളൻ പൂർണ്ണമായിട്ടും എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി അല്ലെ. അതുകൊണ്ടാണ് ഇനി കൂടുതൽ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നത്. ഇനിയൊരു അവസരം കൂടി ലഭിക്കുന്നു, ഭഗവാൻ ഒരു അവസരം കൂടി കൊടുക്കുന്നു അല്ലെ. പ്രഭുപാദർ ഇതിന്റെ സെക്കൻഡ് ചാൻസ്, രണ്ടാമതൊരു അവസരം കൂടി അല്ലെ. മലയാളത്തിലും ചെറിയ ബുക്സ് മൃത്യുഞ്ജയ രസം എന്നാണ് അങ്ങനെ മൃത്യുഞ്ജയ രസം. ഈ ലീലകളെ കുറിച്ചിട്ട് പറയുന്ന ഒരു ചെറിയ ബുക്സ്. അപ്പൊ അങ്ങനെ അജാമിളന് രണ്ടാമതൊരു ചാൻസ് കൂടി ലഭിക്കുകയും ഹരിദ്വാറിൽ പോയിട്ട് ഭക്തി സേവനം നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞു 88 വയസ്സായിട്ടും അല്ലെ ആ വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. ഒരു ഗൃഹമേദിയായിട്ട് അല്ലെ, ഭാര്യയും മക്കളെയും മാത്രം നോക്കിക്കൊണ്ട് ഭഗവാനെ മറന്ന് ജീവിക്കുകയായിരുന്നു അല്ലെ. പിന്നീട് ഈ വിഷ്ണുദൂതന്മാരുടെ ആ അസോസിയേഷൻ കൊണ്ട് പിന്നീട് വീട് വിട്ട് ഹരിദ്വാറിലേക്ക് പോകും. ഇപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അന്തകാലേച്ച മാമേവ സ്മരൻ മുക്താക്കളേവ എപ്രയാതി സമദ്ഭാവം. മരണസമയത്ത് കൃഷ്ണനെ നാരായണനെ സ്മരിക്കുന്ന ഒരുവൻ നിശ്ചയമായും തൽക്ഷണം ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ അർഹനാവുന്നു. അപ്പൊ തീർച്ചയായിട്ടും അജാമിളൻ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പാപമോചിതനായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരിക്കലും നരകലോകങ്ങളിലേക്ക് നിങ്ങൾ കൊണ്ടുപോവേണ്ടതായിട്ടില്ല അല്ലെ. അദ്ദേഹം എവിടേക്ക് പോവാനാണ്? ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ്. ഒന്നുകൂടി ക്ലിയർ ആക്കി കൊടുക്കുന്നു അല്ലെ. അവർക്ക് അറിയാം ആ കുട്ടിയെയാണ് വിളിച്ചതെന്ന്, യമകിങ്കരന്മാർക്ക് അല്ലെ. ഭഗവാനെ അല്ല വിളിച്ചത്, ആ കുട്ടിയെയാണ് അല്ലെ. എങ്കിലും അതുകൂടി ക്ലിയർ ആക്കി കൊടുക്കുന്നു. സാങ്കേത്യം പാരിഹാസ്യം വാസ്തവം ഹേളനമേവ വാ വൈകുണ്ഠം നാമഗ്രഹണാമശേഷാഗഹരം വിദുഃ. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം നേരിട്ടോ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും സൂചിപ്പിക്കുന്നതിനെ തമാശ രൂപേണയോ സംഗീതാസ്വാദനത്തിനോ നിന്ദാരൂപേണയോ കീർത്തിക്കുന്ന പക്ഷം അവൻ അപരിമേയമായ പാപത്തിന്റെ ഫലങ്ങളിൽ നിന്നും തൽക്ഷണം മുക്തനാവും. എല്ലാ ശാസ്ത്ര പണ്ഡിതന്മാരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇത്. എങ്ങനെ ആയിക്കോട്ടെ അല്ലേ, നേരിട്ട് തന്നെയാണോ, വിശ്വാസപൂർവമായിക്കോട്ടെ, അല്ല ഇനി പരിഹസിച്ചിട്ടായിക്കോട്ടെ, തമാശക്കായിക്കോട്ടെ, വേറെന്തെങ്കിലും സംഗീതം ആസ്വദിക്കുന്നതിനായിട്ടായിക്കോട്ടെ, നിന്ദിച്ചുകൊണ്ടായി, എങ്ങനെ ആയാലും എന്താ പറയുന്നത്, അങ്ങനെയുള്ള ഒരാള് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാവും, മോചിതനാവും എന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും ശാസ്ത്ര പണ്ഡിതന്മാരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ ആരെങ്കിലും പരിഹസിച്ചുകൊണ്ട് പറഞ്ഞാലും നമ്മൾ അതില് ഇതാക്കേണ്ട ആവശ്യമില്ല അല്ലെ. ഹരേ കൃഷ്ണ എന്ന് പറയാൻ വേണ്ടി അതാ പോകുന്ന ഒരു ഹരേ കൃഷ്ണക്കാരൻ പോകുന്നു. അത് കണ്ടോ, അവരൊക്കെ ഹരേ കൃഷ്ണക്കാരാണ്. ഇവർക്കൊന്നും വേറെ പണിയില്ല. ഹരേ കൃഷ്ണക്കാർ അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മള് അതില് ഇതാവേണ്ട ആവില്ല. അങ്ങനെ നമ്മൾ നിമിത്തമെങ്കിലും അവരെന്താണ് ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും ഉച്ചരിക്കും. അത് പോകുന്നുണ്ടോ, തിലകൊക്കെ തൊട്ടിട്ട് ഹരേ കൃഷ്ണന്റെ ആൾ പോകുന്നു. ഹരേ കൃഷ്ണക്കാർക്കൊന്നും വേറെ പണിയില്ല. അവര് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പലരും പലപ്പോഴും കമന്റ് ചെയ്യും അല്ലെ. അപ്പൊ അതിന് നമ്മള് അവരെ തുറിച്ചു നോക്കുക, അവരെ എന്തോ പറയുകയോ ഒന്നും വേണ്ട. എന്താണ് അജ്ഞാത സുഹൃതം അവർക്ക് ലഭിക്കുന്നതാണ് നമ്മളെ കൊണ്ട് അല്ലെ. അതാണ് നമുക്ക് ഇങ്ങനെയുള്ള വൈഷ്ണവ യൂണിഫോം തന്നിട്ടുള്ളത് പ്രഭുപാദരി. ഇതാണ് കണ്ടിമാലയും തിലകവും ഒക്കെ അല്ലെ. അത്
കാണുന്ന ഒരു വ്യക്തിക്ക് അതിന്റെ ആനുകൂല്യം ലഭിക്കും, അജ്ഞാത സുഹൃതം ലഭിക്കും. അല്ലെ? തിലകം എന്താണ്? ഭഗവാന്റെ പാദങ്ങളാണ്, ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് നമ്മൾ നെറ്റിയിൽ തൊടുന്ന തിലകം. അല്ലെ? അപ്പൊ അത് തിലകത്തിന്റെ മഹാത്മ്യം അത് വേറെ പത്മപുരാണത്തിലും മറ്റുള്ള പുരാണങ്ങളൊക്കെ അതൊരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പിന്നീട് ഒരു അവസരത്തിൽ പറയാം. അപ്പൊ ആ തിലകം കണ്ടാൽ തന്നെ അവന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരും. അതാണ് വിഷ്ണുവിന്റെ പാദമാണ്, ഭഗവാന്റെ പാദമാണ്, തൃപ്പാദമാണ് യഥാർത്ഥത്തിൽ ആ തിലകം. ഇപ്പൊ കണ്ടിമാല, തുളസിമാല, അപ്പോ ഇതൊക്കെ ഒരു പാപിയായിട്ടുള്ള വ്യക്തിക്ക് ഇതൊക്കെ കാണുകയാണെങ്കിൽ അവരുടെ ഉള്ളിലുള്ള പാപങ്ങളൊക്കെ ഇല്ലാതായി. അപ്പൊ അതുകൊണ്ട് പരിഹസിച്ചിട്ട് പറയുന്നതോ ഇതൊന്നും കാര്യമാക്കണം. പ്രഭുപാദര് പലപ്പോഴും ശിഷ്യന്മാരൊക്കെ പറയും, പത്രങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ വരികയുണ്ടായി, ഹരേ കൃഷ്ണക്കാര് അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞിട്ട് റിപ്പോർട്ട്, അല്ലെ? പത്രക്കാർക്കും മറ്റുള്ളവർക്കൊക്കെ വാർത്തകളൊന്നും ഇല്ലാതിരിക്കുമെന്ന് വെച്ചാൽ അവരിങ്ങനെ ഓരോരോ വാർത്തകളൊക്കെ ഉണ്ടാക്കും. അല്ലെ? ഇപ്പോ പത്രങ്ങളിലൊക്കെ അങ്ങനെ വാർത്തകളൊക്കെ ഹരേ കൃഷ്ണക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഹരേ കൃഷ്ണ അങ്ങനെയാണ്. അപ്പൊ അതിൽ ആ റിപ്പോർട്ടില് പ്രഭുപാദര് പറഞ്ഞ ശിഷ്യനോട് ചോദിച്ചു, അതിൽ എത്ര പ്രാവശ്യം ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട്? ശിഷ്യൻ എണ്ണീട്ട് പറഞ്ഞു 10-12 പ്രാവശ്യമാണ്. ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, അവിടെ നിന്നോട്ടെ, അത് നമുക്കൊരു കുഴപ്പമില്ല. അവരൊക്കെ വായിക്കട്ടെ, എത്ര ലക്ഷം കോപ്പി അടിച്ചിട്ടുണ്ടോ അവരൊക്കെ, ഓരോ വ്യക്തികളും ഇരുന്ന് വായിക്കട്ടെ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണക്കാർ ഇങ്ങനെ ചെയ്തു, ഹരേ കൃഷ്ണക്കാർ അവിടെ പോയി, ഹരേ കൃഷ്ണക്കാർ ഇവിടെ പോയി, അവിടെ സങ്കീർത്തനം ചെയ്തു, ഇവിടെ സങ്കീർത്തനം ചെയ്തു. അപ്പോ ഇതൊക്കെ ആൾക്കാർ വായിച്ചിട്ടെ എന്ന് പറയും. നെഗറ്റീവ് ന്യൂസ് ആണെങ്കിലും അതിലെ എത്രയോ പ്രാവശ്യം ഹരേ കൃഷ്ണ എന്ന് പറയുന്നു, അത് വായിച്ചോട്ടെ. അത് അവരെ ശുദ്ധീകരിക്കും, എഴുതിയിട്ടുള്ള ആളെയും വായിക്കുന്ന ആളെയും ഒക്കെ ശുദ്ധീകരിക്കും. അപ്പൊ അങ്ങനെ എന്തായാലും പരിഹസിച്ചിട്ടായാലും, അല്ലെ, വേറെ ഒരു എന്താ പറയാ സിനിമയൊക്കെ ഇറങ്ങി ഒരു വേറെ രീതിയിലൊക്കെ ചിത്രീകരിച്ചിട്ട്, അല്ലെ, അതിലും ഹരേ കൃഷ്ണ ഹരേ രാമ എന്നൊക്കെ പറഞ്ഞിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഒക്കെ അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ. അപ്പൊ അത് കണ്ടിട്ട് ധാരാളം ആൾക്കാർ അതൊക്കെ പാടുന്നു. അപ്പൊ അത് ഓർമ്മിച്ചിട്ട് പാടുന്നു, അല്ലെ, അതുപോലെ പാടുന്നു. അപ്പൊ ആ സിനിമ കുറെ ആൾക്കാർ കണ്ടിട്ട് പാടുന്നു, അല്ലെ. അപ്പോ അതൊക്കെ എന്താണ്, നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുന്നതാണെങ്കിലും അതിലും ഭഗവാന്റെ ദിവ്യനാമമാണ് ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യും. അങ്ങനെ പലതരത്തിലും, അല്ലെ, ഓരോരാൾക്കാർക്ക് സംഗീതമായിരിക്കും ഇഷ്ടം. അപ്പൊ അവര് സംഗീതത്തിന്റെ കൂടെ ഹരേ കൃഷ്ണ മന്ത്രം വെച്ചു. അപ്പോ എങ്ങനെയായാലും ഭഗവാന്റെ നാമം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് ഏത് തരത്തിൽ ഉപയോഗിച്ചാലും അത് അതിന്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിലൊക്കെ അതിനെ കുറിച്ചിട്ടാണ് വിശദീകരിക്കുന്നത്. ഓരോരോ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് വിശദീകരിക്കുന്നു, അല്ലെ. ഒരു തീ, അല്ലെ, കുട്ടി തൊട്ടാലും മുതിർന്നവര് തൊട്ടാലും ഒക്കെ തീക്കൊരു ധർമ്മമുണ്ട്, അല്ലെ. അത് ചൂടുള്ളതാണ്, അത് തൊട്ടാൽ പൊള്ളും, അല്ലെ. അത് എന്തായാലും പൊള്ളും, കുട്ടിയായാലും വലിയ ആളായാലും ഒക്കെ പൊള്ളും, അല്ലെ. അതേപോലെ ഭഗവാന്റെ ദിവ്യനാമം അതിന്റെ ശക്തി അറിഞ്ഞിട്ടായാലും അറിയാതെ ആയാലും ജപിച്ചാൽ തീർച്ചയായിട്ടും ഫലം ലഭിക്കും, അല്ലെ. അതുപോലെ അടുത്ത ശ്ലോകങ്ങളിൽ എന്താണ്, ഔഷധങ്ങളെ കുറിച്ചിട്ടും പറയുന്നു. ഔഷധങ്ങള് അതിന്റെ ഒരു കുട്ടിക്ക് ആ മരുന്നിന്റെ ശക്തി അറിയില്ല, അല്ലെ. കുട്ടിക്ക് എന്തെങ്കിലും പനി വന്നു, അല്ലെ, നമ്മള് ഡോക്ടറെ കാണിച്ചു മരുന്നൊക്കെ വാങ്ങിച്ചു, അല്ലെ. വലിയവർക്കറിയാം ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയുടെ പനിയൊക്കെ മാറി, ഇന്ന മരുന്നൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ആൾക്കാർക്ക് അറിയാം, മുതിർന്നവർക്ക്. എന്നാൽ കുട്ടിക്ക് ഇത് എന്ത് മരുന്നാണെന്നോ എന്താണ് ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ളതെന്നോ എന്ന കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ കുട്ടി കുടിക്കും, അല്ലെ. കുട്ടിയുടെ പനിയോ എന്താ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറുകയും ചെയ്യും, അല്ലെ. അപ്പോ ആ അറിയാതെ തന്നെ കുടിച്ചാലും ആ മരുന്ന് പ്രവർത്തിക്കുന്നത് പോലെ, അല്ലെ. അതുപോലെ അറിയാതെ തൊട്ടാലും തീ തൊട്ട് കഴിഞ്ഞാൽ അത് മുതിർന്നവരായാലും ചെറിയവരായാലും കുട്ടികളായാലും ഒക്കെ കൈ കൊള്ളുന്നത് പോലെ തന്നെ ഭഗവാന്റെ ദിവ്യനാമം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് അറിഞ്ഞിട്ടായാലോ അറിയാതെ ആയാലോ ജപിച്ചാലും അതിന്റെ ഫലം ലഭിക്കും. അപ്പൊ അതുകൊണ്ട് എങ്ങനെ ആയാലും, അല്ലെ,
ഏത് തരത്തിലായാലും ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുകയാണെങ്കിൽ അതിന്റെ ഫലം ലഭിക്കും. ഓക്കെ, അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. അപ്പൊ അതുകൊണ്ട് ആരും എന്താ പറയാ പരിഹസിച്ചിട്ട് പറഞ്ഞാലും ഒന്നും അതിനെ കാര്യമാക്കേണ്ടതായിട്ടില്ല. അല്ലെ, എന്താണ് ഭാഗവതം പറയുന്നത്? എങ്ങനെ ജപിച്ചാലും അല്ലെ അവർക്ക് അജ്ഞാത സുഹൃതമാണ് ലഭിക്കുന്നത്, പരിഹസിച്ചിട്ടായാലും അല്ലെ. അതാണ് പൂന്താനം തിരുമേനി പറയുന്നത്. അല്ലെ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായാലോ പരിഹസിച്ചിട്ടായാലോ എങ്ങനെയായാലും എങ്ങനെയെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് പറയും. അല്ലെ, അപ്പൊ അത് നാമത്തിന് അത്രയും ശക്തിയുണ്ട്. അപ്പോൾ ആ നാമത്തിന്റെ മഹാത്മ്യമാണ് വിഷ്ണുദൂതന്മാരെ വിവരിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, बताएगा प्रेमानंद हरे कृष्ण वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंतकोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, बताएगा प्रेमानंद हरे कृष्ण. ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ശരിക്കാം. അപ്പോൾ ആത്മാർത്ഥതയോടെ വളരെ ഭക്തിയോടെ ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ അത് അത്രയും ഫലം ലഭിക്കും. അല്ലെ, പരിഹസിച്ചിട്ടും മറ്റുള്ള തരത്തിലൊക്കെയാണ് ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ഫലം ലഭിക്കുമെങ്കിൽ എന്താണ് ആത്മാർത്ഥമായിട്ട്